നമസ്കാരം. നിലയുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. തൃത്തല ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന തെരഞ്ഞെടുപ്പിൽ വെച്ച് ധനകാര്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി കെ പി ശ്രീനിവാസൻ, ഫാത്തിമ സീനത്ത്, പ്രിയ സുജാത എന്നിവരെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി പി ദീപ, എം ഗോപിനാഥൻ, കെ പി സുരേഷ് കുമാർ, പത്തിൽ അലി എന്നിവരെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി ടി അരവിന്ദാക്ഷൻ, ഇ വി അലി, കെ പ്രീത, പി ഗിരിജ എന്നിവരെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി സബിത ടീച്ചർ, പി പി വിജേഷ്, ഫർഹാന ഹക്കീം, ജയന്തി എന്നിവരെയും തിരഞ്ഞെടുത്തു. തിങ്കളാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും തിരഞ്ഞെടുക്കും. കോവിഡ് വ്യാപനം വിലയിരുത്താൻ കേന്ദ്രത്തിൽ നിന്നുള്ള ഉന്നതതല സംഘം നാളെ കേരളത്തിലെത്തും. നാഷണൽ സെന്റർ ഫോർ ഡിസീസസ് കൺട്രോൾ മേധാവി ഡോക്ടർ എസ് കെ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാകും സംസ്ഥാനത്തെത്തുക. കോവിഡ് പ്രതിരോധത്തിൽ കേരളത്തിന് പിന്തുണ നൽകാനാണ് കേന്ദ്ര സംഘം എത്തുന്നത്. കഴിഞ്ഞ 7 ദിവസത്തിനിടെ 30,000-ലേറെ കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് ആശങ്കയ്ക്ക് പിന്നിൽ. രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലേക്ക് പ്രത്യേക മെഡിക്കൽ സംഘത്തെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. സംസ്ഥാനത്ത് രോഗവ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യമായ പഠനങ്ങൾക്കും നടപടികൾ കൈക്കൊള്ളുന്നതിനുമാണ് കേന്ദ്രസംഘം എത്തുന്നത് എന്നാണ് നിലവിലെ നിഗമനം. സംസ്ഥാനത്തെ കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് കൂടുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ രോഗവ്യാപനം കുറയുമ്പോഴും കേരളത്തിലെ കോവിഡ് വ്യാപനം കൂടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതെന്തുകൊണ്ടാണെന്ന് പഠിക്കുന്നതിനാണ് കേന്ദ്രസംഘം എത്തുന്നത്. കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനം സംഘം വിലയിരുത്തും. കോവിഡ് വാക്സിൻ വിതരണത്തിന് മുന്നോടിയായി രാജ്യത്ത് നാളെ 3-ാം ഘട്ട ഡ്രൈ റൺ നടക്കും. ഡ്രൈ റണ്ണിന്റെ നിർദ്ദേശങ്ങൾ അടങ്ങിയ മാർഗനിർദ്ദേശം കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് ഇന്ന് കൈമാറും. ഹരിയാന, ഉത്തർപ്രദേശ് ഒഴികെയുള്ള രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ ജില്ലകളിലാണ് നാളെ ഡ്രൈ റൺ നടക്കുക. 3-ാം ഘട്ട ഡ്രൈ റൺ ഈ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസം നടന്നതാണ്. കോവിഡ് വ്യാപനം വിലയിരുത്താൻ കേന്ദ്രത്തിൽ നിന്നുള്ള ഉന്നതതല സംഘം നാളെ കേരളത്തിലെത്തും. നാഷണൽ സെന്റർ ഫോർ ഡിസീസസ് കൺട്രോൾ മേധാവി ഡോക്ടർ എസ് കെ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേരളത്തിലെത്തുക. കോവിഡ് പ്രതിരോധത്തിൽ സംസ്ഥാനം നടത്തുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും പിന്തുണ നൽകുന്നതിനുമാണ് കേന്ദ്രസംഘം സംസ്ഥാനത്ത് എത്തുന്നത്. അതേസമയം കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ സംസ്ഥാന ആരോഗ്യമന്ത്രിമാരുമായി ഇന്ന് ചർച്ച നടത്തും. ജനുവരി 13 ആരംഭിക്കുന്ന വാക്സിൻ വിതരണ പ്രക്രിയയിൽ പാലിക്കേണ്ട മുൻകരുതലുകൾ ഇന്നത്തെ യോഗത്തിൽ സംസ്ഥാനങ്ങൾക്ക് കൈമാറും. ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുമ്പോഴേക്കും 21 ലക്ഷം കുടുംബങ്ങളിലേക്ക് കുടിവെള്ള കണക്ഷനുകൾ നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കൊപ്പം വിളിയൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ 1-ാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 3.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ആദ്യഘട്ടം യാഥാർത്ഥ്യമായിരിക്കുന്നത്. നബാർഡിന്റെ ധനസഹായത്തോടെ 20 കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കിയത്. കൊപ്പം വിളയൂർ പഞ്ചായത്തുകളിലെ കുടിവെള്ള ക്ഷാമ പരിഹാരത്തിന് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പദ്ധതി. വിളയൂർ പഞ്ചായത്തിലെ മൈലാടിപ്പാറയിലാണ് പദ്ധതി ജലശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. 10 ദശലക്ഷം ലിറ്റർ ശുദ്ധീകരണശാല, 32 ലക്ഷം ലിറ്റർ ജലസംഭരണി, ഇൻടേക് പബ് ഹൌസ്, 21 കിലോമീറ്റർ പ്രധാന ജലവിതരണ ശൃംഖല എന്നിവയുടെ സമർപ്പണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈൻ വഴി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 36 കോടി രൂപ ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ 2-ാം ഘട്ട പ്രവൃത്തികളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കുമ്പോഴേക്കും 21 ലക്ഷം കുടിവെള്ള കണക്ഷനുകൾ നൽകാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ കുടുംബങ്ങളിലേക്കും കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ നടന്നുവരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മുഹമ്മദ് മുസിൻ എംഎൽഎ അധ്യക്ഷനായി. ജലവിഭവ വകുപ്പ് ടെക്നിക്കൽ അംഗം ജി ശ്രീകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത വിനോദ്, വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, എ സാബിറ, നീലടി സുധാകരൻ, എൻ പി വിനയകുമാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. വളരെ വേഗത്തിൽ വിളയൂർ കൊപ്പം പഞ്ചായത്തിൽ നിന്ന് തുടങ്ങി അത് കേരളത്തിലെ തലസ്ഥാനം വരെയുള്ള ഫയലുകൾ നീങ്ങുന്ന കാര്യങ്ങളാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടത്തി വളരെ വേഗത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കി. ഇതിൻ്റെ കൂടെ തന്നെ വിതരണ ശൃംഖലയ്ക്ക് വേണ്ടി വീണ്ടും ഫണ്ട് അനുവദിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് ആളുകൾക്ക് കുടിവെള്ളം ഉറപ്പുവരുത്തുന്ന രീതിയിൽ വളരെ വേഗത്തിൽ ഒരു പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്ന് കാണിച്ചു കൊടുത്ത ഒരു പദ്ധതി കൂടിയാണ് വിളയൂർ കൊപ്പം കുടിവെള്ള പദ്ധതി. സിസിടിവി ന്യൂസ്, പട്ടാമ്പി. ബൈക്കിലെത്തിയ യുവാക്കൾ വീട്ടമ്മയുടെ മാല കവർന്ന് രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ കൂറ്റനാട് സെന്ററിന് സമീപം പടിഞ്ഞാറങ്ങാടി റോഡിലെ CPM പാർട്ടി ഓഫീസ് റോഡിലായിരുന്നു സംഭവം. തിപ്പലിശ്ശേരി സ്വദേശി മിനിയുടെ കഴുത്തിൽ കിടന്നിരുന്ന 7 പവന്റെ മാലയാണ് മോഷ്ടാക്കൾ പൊട്ടിച്ചെടുത്തത്. തിപ്പലിശ്ശേരിയിലെ ഭർത്തൃവീട്ടിൽ നിന്നും കൂറ്റനാട് താമസിക്കുന്ന അമ്മയെ സന്ദർശിക്കുവാൻ എത്തിയതായിരുന്നു മിനി.
അമ്മ വീട്ടിലേക്ക് കൂറ്റനാട്ടെ CPM പാർട്ടി ഓഫീസ് റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു മിനിയുടെ. കഴുത്തിൽ കിടന്ന മാലയാണ് മോഷ്ടാക്കൾ പൊട്ടിച്ചെടുത്തത്. മോഷ്ടാക്കളായ ഇരുവരും ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ ആളെ തിരിച്ചറിയാനായില്ല. വീട്ടമ്മ ബഹളം വെച്ചതിനെ തുടർന്ന് സമീപത്തുനിന്നും ആളുകൾ ഓടിയെത്തിയെങ്കിലും അപ്പോഴേക്കും മോഷ്ടാക്കൾ കൂറ്റനാട് ഭാഗത്തേക്ക് ബൈക്കിൽ അതിവേഗത്തിൽ കടന്നുകളഞ്ഞു. മാലയുടെ താലിയോട് ചേർന്ന ഒരു ഭാഗം പൊട്ടിച്ചെടുക്കുന്നതിനിടയിൽ റോഡിലേക്ക് തെറിച്ചു വീണു. സ്ഥലത്ത് ചാലിശ്ശേരി തൃത്താല പോലീസ് സംയുക്തമായി പരിശോധന നടത്തി. മോഷ്ടാക്കൾ സഞ്ചരിച്ച ബൈക്കിന്റെ CCTV ദൃശ്യങ്ങൾ സമീപത്തെ ട്യൂഷൻ സെന്ററിൽ നിന്നും ലഭിച്ചുവെങ്കിലും നമ്പർ വ്യക്തമല്ല. കൂടുതൽ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. CCTV ന്യൂസ് തൃത്താല. തിരുവേക്കപ്പുറ പഞ്ചായത്തിലെ തെക്കുമല പാടശേഖരത്തിലേക്ക് ജലസേചനം ലക്ഷ്യമിട്ട് നാറാണത്ത് തോട്ടിൽ ചിറനിർമ്മാണം ആരംഭിച്ചു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈൻ വഴി നിർവഹിച്ചു. മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷനായി. ജലസേചന വകുപ്പിന്റെ 2019-2020 വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 45 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ചിറ നിർമ്മിക്കുന്നത്. ചടങ്ങിൽ തിരുവേക്കപ്പുറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കാഞ്ചന, MV അനിൽകുമാർ, മുഹമ്മദ് കുട്ടി, കരീം അലി, കെ പരമേശ്വരൻ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ CV സുരീഷ്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹുസൈൻ ചോലക്കൽ, അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. 40 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. നാറാണത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന 12 അടി വീതിയുള്ള പാലത്തോടു കൂടിയാണ് ചിറ നിർമ്മിക്കുന്നത്. 7 അടി വീതിയുള്ള 4 വെന്റുകളിലായി ഷട്ടറുകളും സ്ഥാപിക്കും. 5 അടി ഉയരത്തിൽ ജലം സംഭരിക്കാനാവും. തെക്കുമല പാടശേഖരത്തിലെ 58 ഹെക്ടർ സ്ഥലത്തെ നെൽകൃഷിയിലേക്ക് പദ്ധതിയിലൂടെ ജലസേചന സൗകര്യം ഒരുക്കാൻ കഴിയും. 2 മാസത്തിനകം പണികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. ജലസേചന വകുപ്പ് 2019-20 വർഷത്തിൽ ഉൾപ്പെടുത്തി 45 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. 2020 ജൂൺ മാസത്തിൽ ടെണ്ടർ നടപടികൾ പൂർത്തീകരിച്ചു. എന്നാൽ ജൂൺ മാസം മുതൽ പെയ്ത മഴയും സമീപ പ്രദേശത്തെ പാടശേഖരങ്ങൾ നെൽകൃഷി ഇറക്കിയതിലും പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രവൃത്തി ചെയ്യുന്നതിനുള്ള അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ വേനൽക്കാലത്തുള്ളതെ അത് പൂർത്തിയാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാറുള്ളത്. CCTV യിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹവാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് CCTV യിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് 4 മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. വാട്സപ്പ് നമ്പർ 89 43 35 14 00. മെയിൽ ഐഡി CCTV News KKM@gmail.com. ആശംസകൾ മെയിൽ അയക്കുന്നവരും വാട്സ്ആപ്പ് ചെയ്യുന്നവരും നിർബന്ധമായും ഓഫീസിൽ വിളിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 89 43 35 14 00, 89 43 35 14 26 നമ്പറുകൾ ഒരിക്കൽ കൂടി 89 43 35 14 00, 89 43 35 14 26. CCTV നിങ്ങളുടെ സ്വന്തം പ്രാദേശിക ചാനൽ. വാർത്തയിലേക്ക്. നാഗലശ്ശേരി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച വനിതാ സ്ഥാനാർത്ഥിയെ ഒരു സംഘം ആളുകൾ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ 4 പേർക്കെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തു. മഞ്ജുഷയുടെ ഭർത്താവ് ജയന്റെ പരാതിയിൽ CPM പ്രവർത്തകരായ 4 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കോതച്ചിറ സ്വദേശികളായ ഷിതേഷ്, ജിഷ്ണു, അപ്പു, രാഹുൽ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിലുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് ആക്രമണത്തിന് പുറകിലുള്ളതെന്നാണ് പരാതിയിൽ പറയുന്നത്. കോതച്ചിറ പടിഞ്ഞാറ്റുമുറി മുള്ളത്തുവളപ്പിൽ മഞ്ജുഷയും കുടുംബവുമാണ് ആക്രമണത്തിനിരയായത്. ചൊവ്വാഴ്ച രാത്രി 8:30 4 പേരിൽ കൂടുതൽ ആളുകൾ അടങ്ങിയ സംഘം കുടുംബത്തെ ആക്രമിച്ചത്. ആക്രമണത്തിൽ മഞ്ജുഷയ്ക്കും ഭർത്താവ് ജയനും 8-ഉം 13-ഉം വയസ്സുള്ള മഞ്ജുഷയുടെ മക്കൾക്കും പരിക്കേറ്റു. മൂത്ത മകൾ സമീപത്തെ ബന്ധുവീട്ടിലായതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മർദ്ദനത്തിൽ മഞ്ജുഷയുടെ മുഖത്തും ചുണ്ടിനും പരിക്കേറ്റു. ഭർത്താവ് ജയന്റെ 2 കാൽമുട്ടുകളിലും കൈക്കും പുറത്തും മുറിവേൽക്കുകയും ചെയ്തിരുന്നു. രാത്രി 8:30 കുടുംബസമേതം ഭക്ഷണം കഴിക്കാനിരിക്കുന്നതിനിടെ ഒരു സംഘം ആളുകൾ ഇരുചക്രവാഹനങ്ങളിലും മറ്റും വീടിന് മുൻവശത്തെത്തുകയായിരുന്നു. വീടിന് മുന്നിൽ ബഹളം വെച്ച ആളുകളോട് കാര്യമന്വേഷിക്കവേ വീടിനകത്തേക്ക് രച്ചെത്തിയ അക്രമികൾ ഇരുമ്പുവടികൾ കൊണ്ട് ഭർത്താവ് ജയനെ ആദ്യം ആക്രമിച്ചു. തടുക്കാനെത്തിയ മഞ്ജുഷയെയും 2 മക്കളെയും ഇവർ കൂട്ടം കൂടി മർദ്ദിക്കുകയും ചെയ്തു. വീടിന്റെ അടുക്കളയിലും ഹാളിലുമെല്ലാം അഴിഞ്ഞാടിയ അക്രമികൾ ഭക്ഷണ സാധനങ്ങളും അടുക്കള ഉപകരണങ്ങളും ഫാൻ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളും നശിപ്പിച്ചു. ജനൽ ചില്ലുകളും തകർത്തു.
സിസിടിവി നുസൃത്താല. കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ ബിരുദ കോഴ്സുകൾക്ക് ചേരാൻ അവസരമില്ലെന്ന് കാണിച്ച് വിദ്യാർത്ഥികൾ വൈസ് ചാൻസലർക്ക് പരാതി നൽകി. ബിരുദ പ്രവേശനം 8 പേർക്ക് മാത്രമായതിനാൽ 8-ാം ക്ലാസ് മുതൽ പഠനം നടത്തിവന്ന 10 പേർക്ക് പ്രവേശനം ലഭിച്ചില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. ബിരുദ പ്രവേശനത്തിന് അഭിമുഖം പൂർത്തിയാക്കി 8 പേർക്ക് അഡ്മിഷൻ കാർഡ് അയച്ചു കഴിഞ്ഞു. മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദ കോഴ്സിന് അപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞതിനാൽ ഈ വർഷം നഷ്ടമാകും എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. ബിരുദ കോഴ്സിന് 8 പേർ മാത്രമാണ് നിയമപ്രകാരം പഠിക്കാൻ സാഹചര്യമുള്ളൂവെങ്കിലും മുൻവർഷങ്ങളിൽ സാംസ്കാരിക വകുപ്പിന്റെ സമ്മതത്തോടെ കൂടുതൽ പേർക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കിയിരുന്നു. എന്നാൽ ഇത്തവണ നിയമപ്രകാരം മാത്രമേ പ്രവേശന നടപടി കൈക്കൊള്ളാനാകൂവെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ ടി കെ നാരായണൻ പറഞ്ഞു. ബിരുദ പഠനത്തിന് കൂടുതൽ സീറ്റുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സാംസ്കാരിക മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. അതിൽ തീരുമാനമായാൽ മാത്രമേ കൂടുതൽ സീറ്റുകളിൽ പ്രവേശനം നടത്താനാവൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ ഉള്ള കുട്ടികളാണ്, അതായത് എല്ലാ ജില്ലകളിൽ നിന്നും വന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അവരുടെയാണ് ഈ പ്രശ്നങ്ങൾ. ഞങ്ങൾ ബി സി ആയിട്ട് സംസാരിക്കുന്നു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പം നിലവിലുള്ള സീറ്റ് 8 ഇതിൽ എന്തെങ്കിലും വർധനവ് വരുത്തണമെങ്കിൽ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി മാത്രമേ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. മുൻവർഷങ്ങളിൽ 25 പേർക്ക് പ്രവേശനം നൽകിയിട്ടുണ്ടെന്നും വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സൌകര്യമൊരുക്കുകയാണ് വേണ്ടതെന്നും കലാമണ്ഡലത്തിൽ പരാതിപ്പെട്ട വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ പറഞ്ഞു. 8-ാം ക്ലാസ് മുതൽ കലാമണ്ഡലത്തിലെ സിലബസ് അനുബന്ധിച്ചുള്ള പഠനമായതിനാൽ മറ്റു സിലബസ് കോഴ്സുകളിലേക്കുള്ള മാറ്റം ദുഷ്കരമാണ്. പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾ കലാമണ്ഡലം വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിട്ടുണ്ട്. സിസിടിവി ന്യൂസ് തളി. ചരമം. പെരിങ്ങോട് കടവാരത്ത് കുട്ടപ്പയുടെ ഭാര്യ കോമളം നിര്യാതയായി. 58 വയസ്സായിരുന്നു. ഇനി നവമാധ്യമ കാഴ്ച. പക്ഷിമൃഗാദികൾ കാണിക്കുന്ന പരസ്പര സ്നേഹം ഒരുപക്ഷെ മനുഷ്യർ കാണിക്കുന്ന സ്നേഹത്തെക്കാൾ ഒരുപാട് വലുതാണ്. ഒട്ടും ശത്രുതാ മനോഭാവമില്ലാതെ എളിമയോടെ സഹായിക്കുന്നത് ചിലപ്പോഴൊക്കെ നോക്കി നിന്നുപോകും. സന്തോഷ് നൽകിയ ദൃശ്യത്തിലേക്ക്. ഇതോടെ നിലയറിയ ശേഷങ്ങൾ സമാപിക്കുന്നു. നമസ്കാരം.